ഞാൻ ഡോക്ടർ സ്മിജ. അപ്പോൾ ഇന്ന് നമുക്ക് ചുക്ക് കാപ്പി ശരിയായ രീതിയിൽ വീട്ടിൽ തന്നെ എങ്ങനെ പാകം ചെയ്യാം എന്ന് നോക്കാം. ഇപ്പം മഴ കൂടി വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഈ പനി, ചുമ, ജലദോഷം ഇതൊക്കെ എല്ലായിടത്തും സർവ്വസാധാരണയാണ്. എങ്കിൽ ശരിയായ രീതിയിൽ ചുക്ക് കാപ്പി എങ്ങനെ നിർമ്മിക്കണം എന്ന് പലർക്കും അറിയാം. കാപ്പി പാകം ചെയ്യാൻ 3 ഇലകളാണ് നമുക്ക് പ്രധാനമായും വേണ്ടത്. തുളസി ഇല, പനിക്കൂർക്ക ഇല, ആടലോടകത്തിൻ്റെ ഇല. ഈ ആടലോടകത്തിൻ്റെ ഇല നിർബന്ധമില്ല. ചുമ അധികമുള്ളവർ മാത്രം ഇത് ചേർക്കുക, അല്ലാത്തവർ ഇത് ചേർക്കണമെന്നില്ല. അതോടൊപ്പം കുരുമുളക് പൊടി, ശർക്കര, ചുക്ക്, കാപ്പിപ്പൊടി എന്നിവയാണ് വേണ്ടത്. ചുക്കില്ലാത്തവരാണെങ്കിൽ ചുക്കിന് പകരം ഇഞ്ചി ചതച്ചത് ചേർക്കാവുന്നതാണ്. ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് ഒരു കഷായ പരുവത്തിലാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പനി, ജലദോഷം ഇത് ഉള്ളവർക്ക് മാത്രമല്ല, അല്ലാത്തവരും ഇപ്പോൾ പനിക്കാലം ആയതുകൊണ്ട് തന്നെ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഒരു 1/2 കപ്പ് വീതം